സഹോദരി, ഈ കഥ നടക്കുന്നത് അമേരിക്കയിലോ ആലത്തൂരോ അല്ല, ആഫ്രിക്കയിലോ ആലങ്ങോട്ടോ അല്ല. അതാ അങ്ങോട്ടേക്ക് നോക്കൂ, അങ്ങോട്ടേക്ക് നോക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങോട്ട് നോക്കിയാലും മതി. അതാണ് നമ്മുടെ നായകൻ. ഏതാ ഈ പുതുമുഖം? പുതുമുഖം അല്ല, നായകൻ. നായകനോ? അതെ, ഈ കഥയിലെ നായകൻ. ചേട്ടന്റെ പേര് ബാനു എന്നാണോ? അതെ, ഞാനാണ്. ചേട്ടനോട് ദേഷ്യാണോ? എനിക്കറിയാം, ദേഷ്യം കാണും, അതുകൊണ്ടല്ലേ എന്നെ അടിച്ചേ. ചേട്ടന്റെ സൗണ്ട് പോലെ തന്നെ ചേട്ടനെ കാണാൻ സൂപ്പർ ആട്ടോ. എടി പെണ്ണേ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വെള്ളം ഒന്ന് വാങ്ങരുത്. എന്റെ പേര് ശിവൻകുട്ടി, ഞങ്ങളിവിടെ തൊട്ടപ്പുറത്തെ റൂമിലെ. എന്തായിരുന്നാലും ഒന്ന് ഒന്ന് ശ്രദ്ധിക്കട്ടോ. ശരി, നിനക്ക് മനസ്സിലായില്ല? ഇല്ല, മനസ്സിലായില്ല. പറയൂല, മര്യാദക്ക് പറഞ്ഞു. നീ കൊഴയാതെ പറയാൻ വല്ലതുണ്ടെ, നേരെ പറ അത്. ചേട്ടൻ അടിച്ച് ഹോസ്പിറ്റലാക്കിയില്ലേ, അവിടുത്തെ ബില്ലിന്ന് എടുത്തതാ. നിന്റെ വഴക്ക് പറയലേട്ടൻ, ഞാൻ പാവല്ലേ. പ്രേമേ എന്തേട്ടാ? എന്റെ പൊന്നു പ്രേമേ പറയേട്ടാ. എന്റെ പ്രേമേ, എന്റെ പൊന്നു പ്രേമേ എന്താ പറയേട്ടാ, പറയേട്ടാ. തനിക്കെന്തോ കാര്യം പറഞ്ഞാ മനസ്സിലാവില്ലേ? എനിക്ക് തീരെ താല്പര്യമില്ല. തനിക്ക് എന്താ വേണ്ടേ? എന്തിന്? കല്യാണം കഴിക്കാൻ. ഓ, കല്യാണം കഴിക്കാൻ? കല്യാണം കഴിക്കാനോ? എനിക്ക് തീരെ താല്പര്യമില്ല. അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന? എനിക്ക് ഏട്ടനെ ഭയങ്കര ഇഷ്ടായി. അയിന് അത് ചേട്ടനോട് ഇഷ്ടാന്ന് പറ, നമുക്ക് കല്യാണം കഴിക്കാം. അതെ പ്രേമേ, ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് ഇതിൽ തീരെ താല്പര്യമില്ല. വീട്ടിലെ ഞാൻ ഒറ്റ മോനാ, എന്റെ അമ്മയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. അമ്മയ്ക്ക് ഇഷ്ടത്തെ ഒന്നും ഞാൻ ചെയ്യില്ല. ഒരു പുണ്യാളച്ചം വന്നിരിക്കുന്നു. ബാനുട്ടാ, സർപ്രൈസ്. നീ എന്താ ഇവിടെ? തലവേദന മാറിയോ? ഇപ്പത്തെ തലവേദന ഒന്നും മാറില്ല, എനിക്കറിയാം. അതുകൊണ്ടല്ലേ ഇത് ബാനു തന്നെ ഞാൻ കൊണ്ടുവന്നേ. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇയാൾ ഇതിനകത്ത് കിടന്ന് ഇനി എന്തെങ്കിലും മിണ്ടിയാ, ഞാൻ ഇയാളെ വായിക്കാത്ത എന്തെങ്കിലും കുത്തിക്കയറ്റും. ഒറ്റയ്ക്ക അല്ലമ്മ, ഞാനുണ്ട്. ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല ഞാൻ സംസാരിക്കാന്ന്. ഹലോ അമ്മ, ഇത് ഞാനാ പ്രേമ. അമ്മക്ക് സുഖാണോ? അമ്മ, ആ ബാനുവിന്റെ അടുത്ത് ഒന്ന് പറയൂ. എവിടെന്നെങ്കിലും ഒരു വാടക കൊലയാളെ കിട്ടുമോ മാഷെ? അവനെ തട്ടിക്കളയേ നിവർത്തി. ബാനുവിന് കൊടുക്കാനോ? ആ കൊടുക്കാം. എല്ലാം പറഞ്ഞ് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം. സമാധാനായോ? ഓഫീസ് വിളിച്ച് എന്റെ കല്യാണ കാര്യം പറഞ്ഞു നാട്ടിച്ചു, ഇപ്പൊ വീട്ടുകാരെ മുന്നേ നാട്ടിച്ചു. എന്തിനാ എന്നെ പുറകെയാണ് ശല്യപ്പെടുത്തുന്നത്? എനിക്കെന്നെ കാണുന്ന ഉറപ്പാ, എവിടെയും പോയിച്ചാവ്. അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ. സെന്റിമെന്റ്സ് വർക്ക്ഔട്ട് ചെയ്യില്ലേ? സെന്റിമെന്റ്സ് വർക്ക്ഔട്ട് ചെയ്യില്ലേ? ഇനി ചേട്ടന്റെ ശല്യം ഉണ്ടാവില്ല. എന്തിയാൻ പോവാ? കണ്ടറിഞ്ഞൂടെ, ഞാൻ ചാവാൻ പോണ്. ബെസ്റ്റ് തല, മാംഗ്ലൂർ മെയിലിന് വെക്കാൻ പറ്റിയ തല. ഫോൺ നമ്പറും ഓഫീസിലെ അഡ്രസ്സും എല്ലാം എഴുതിയിട്ടുണ്ട്. ചേട്ടൻ എന്റെ ആത്മഹത്യ കാരണം എന്ന്. മോളെ വേണ്ട, എന്ന് എന്നോട് പറ. എന്ത് പറയാൻ? എന്നെ ഇഷ്ടമാണോ എന്ന് കല്യാണം കഴിക്കാന്നും. ഇവിടെ എന്തിനുള്ള പറപ്പാടാ, ആത്മഹത്യയാണോ? അതൊന്നും പറയാൻ പറ്റില്ല. എന്ന് ഞാൻ ഇപ്പൊ ചാവും. മോളെ വേണ്ട, എന്റെ അമ്മയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ, പ്ലീസ് വേണ്ട. ട്രെയിൻ വരുന്നു, ഞാൻ ഇപ്പൊ ചാവും. അയ്യോ വേണ്ട, എന്റെ അമ്മയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. അയ്യോ പാവം. ഇവനൊന്നും ആവശ്യത്തിന്